വെൽക്കം ടു ചാനൽ ചാലഞ്ച്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡിഷാണ്, മഡ് ചിക്കൻ വിത്ത് മാംഗോ ഫ്ലേവർ. ഇതെങ്ങനെ നമ്മുടെ വീടുകളിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇതിനാവശ്യമായ സാധനങ്ങൾ: നന്നായി കഴുകിയെടുത്ത ഹാഫ് അല്ലെങ്കിൽ ഫുൾ ചിക്കൻ. ഇനി ആവശ്യമായ മസാലക്കൂട്ടുകൾ: ഉപ്പ് 2 ടീസ്പൂൺ, മുളക് പൊടി 2 ടീസ്പൂൺ, ഗരം മസാല 4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, വെളിച്ചെണ്ണ 2 ടീസ്പൂൺ, മല്ലിയില ആവശ്യത്തിന്, തക്കാളി ഒരു ഹാഫ് പോർഷൻ, കറിവേപ്പില ആവശ്യത്തിന്, പച്ചമുളക് 3 എണ്ണം, ഇഞ്ചി ചെറിയ കഷ്ണം, വെളുത്തുള്ളി 4 അല്ലി, പെരുംജീരകം 1 ടീസ്പൂൺ. ഇനി ഈ കാണുന്നതൊക്കെ മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട മിക്സ്, അതായത് സാധനങ്ങളൊക്കെ മിക്സാക്കി, അതായത് മിക്സിയിലിട്ട് അടിച്ചതാണ്, പേസ്റ്റാക്കിയ രൂപത്തിലുള്ള സാധനങ്ങളാണിത്. പിന്നെ ഇത് നാരങ്ങ, നേരത്തെ മുറിച്ച് വെച്ച നാരങ്ങയുടെ നീരാണ്. ഇനി കഴുകി വെച്ച ചിക്കനിൽ നേരത്തെ കണ്ട മസാലയും പേസ്റ്റും ചേർത്ത് പിടിപ്പിക്കണം. അതിനു മുമ്പേ ചിക്കനിൽ മസാല നല്ലവണ്ണം പിടിക്കാൻ വേണ്ടി വരയിട്ട് കൊടുക്കണം. ഇനി വരഞ്ഞു വെച്ച ചിക്കനിൽ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് ചേർക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പേസ്റ്റ്. ഓക്കെ, ഈ പേസ്റ്റ് നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി നാരങ്ങ നീരും തക്കാളി നീരും ചേർന്ന മിശ്രിതം ചേർക്കുക. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം. ഇത് പുരട്ടി ഇതിൻ്റെ അകത്ത് ചിക്കനിൽ നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് അരമണിക്കൂർ വെക്കുക. മസാല നന്നായി പിടിക്കാനാണിത്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നന്നായി മസാല പിടിച്ചിട്ടുള്ള ചിക്കനാണിത്. അത് നമ്മൾ വാഴലയും പിന്നെ ഈ കാണുന്ന അലൂമിനിയം ഫോയിലും വെച്ച് പൊതിയണം. ഇനി വാഴയില തീയിൽ നന്നായി വാട്ടിയെടുക്കുക. എന്നിട്ട് മസാല പുരട്ടി വെച്ച ചിക്കൻ വാഴയിൽ വയ്ക്കുക. പൊതിഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഒരു കഷ്ണം ഉള്ളി, കുറച്ച് മല്ലിയില, പിന്നെ മാങ്ങ ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കഷ്ണം പച്ചമാങ്ങ ഇതിൻ്റെ അടിയിൽ വെച്ച് വാഴനാര് കൊണ്ട് തന്നെ നന്നായിട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് പൊതിയാം. ഇതിൽ ഫോയിൽ നമ്മൾ നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വാഴല നമ്മുടെ കരിഞ്ഞു പോകുമ്പോൾ ഇതൊരു പ്രൊട്ടക്ഷനായിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ അലൂമിനിയം ഫോയിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി ഇത് നമ്മൾ മഡിൽ മിക്സ് ചെയ്യാൻ പോവാണ്, ഫുള്ള് കവർ ചെയ്യാൻ പോവാണ് മഡിൽ. ഈ മഡ് ചിക്കന് വേണ്ടിയിട്ടുള്ള മഡാണ്. ഇത് നമ്മൾ ലേശം നനച്ച് കൊടുക്കണം. ഞാൻ നേരത്തെ ഇതിൻ്റെ അകത്ത് കല്ല് പാടില്ല. ഓക്കെ, കല്ല് പാടില്ല എന്ന് വെച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കല്ലുണ്ടെങ്കിൽ ഇത് ചൂടാകുമ്പോൾ ഇത് പൊട്ടിപ്പോവും. അപ്പോൾ അങ്ങനെ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മണ്ണ് മാത്രമുള്ള മിശ്രിതം എടുക്കണം. അപ്പം നന്നായി, അല്ലെങ്കിൽ നമ്മൾ ക്ലേയോ നല്ല പാടത്തുള്ള നല്ല ചെളിയോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ വളരെ നന്നായിരിക്കും. അപ്പം ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ച സാധനമാണ്, കല്ലൊക്കെ ഒഴിവാക്കിയതാണ് മാക്സിമം. ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് പുരട്ടി വെക്കാം. ഓക്കെ, മഡ് കംപ്ലീറ്റായി തേച്ച് നന്നായി മെഴുകിയെടുക്കുക. ഇതിനി തീയിൽ വെച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി മഡ് പിടിപ്പിച്ച് ഫോയിലിൽ പൊതിഞ്ഞ ചിക്കൻ എല്ലാ വശങ്ങളിലും ഒരുപോലെ തീ കിട്ടത്തക്കവണ്ണം വിറകിൽ പൊതിഞ്ഞ് തീയിടുക. ഏകദേശം ഒരു 1.5 മണിക്കൂർ ഇത് വേവണം. എന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മഡ് ചിക്കൻ നമ്മൾ പുറത്തെടുക്കാം. അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല കനലിൽ നല്ല വെന്തിട്ടുണ്ട്, ആ ചൂടടിക്കും. നല്ല കോരി എടുക്കാം. അപ്പോൾ നമ്മൾ മഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് മഡ് റിമൂവ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 1.25 മണിക്കൂറോളം തീ കിടന്നത് വേവണം. അപ്പോഴേ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. മഡ് കട്ട് ചെയ്തെടുക്കണം. മഡ് ഫുള്ള് റിമൂവ് ചെയ്തതിന് ശേഷം അലൂമിനിയം ഫോയിൽ തുറന്ന് നോക്കാം. ഇനി പൊതിഞ്ഞു വെച്ച വാഴയും തുറന്നു നോക്കാം. വാവ്, നമ്മുടെ മഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഗാർണിഷ് ചെയ്തെടുത്ത മഡ് ചിക്കനാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ നാവ് ഇതുവരെ തൊട്ടറിയാത്ത പുതുമയുള്ള ഒരു രൂപമാണ്. എല്ലാവരും ഇത് വീടുകൾ ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.